Good afternoon, miss. Good afternoon. Turn on your videos. All of you, please. Good afternoon, good afternoon, miss. Good afternoon. So now you can type your attendance. All of you, please mark your attendance. Halima, Joel, turn on your video. Only 8 participants and 22 names. Charge. Okay. Charge na the 22 aalkaar endukku type cheyittullathu. Aage 9 peru undu. So today we can start our new lesson, 5th lesson, a farmer dines with a prince. Okay. Shall we start? Can you hear me? Yes, yes. അറ്റൻഡൻസ് എല്ലാവരും ഒരു പ്രാവശ്യം ടൈപ്പ് ചെയ്താൽ മതി. ഒരുപാട് പ്രാവശ്യം പ്രസന്റ് ഒന്നും ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ജോയിലൊക്കെ 2-3 വട്ടം ടൈപ്പ് ചെയ്തിട്ടുണ്ടല്ലോ. ഗുഡ് ആഫ്റ്റർനൂൺ മിസ്. ഗുഡ് ആഫ്റ്റർനൂൺ. സോ ലെറ്റ്സ് സ്റ്റാർട്ട് അവർ ന്യൂ ലെസൺ, എ ഫാർമർ ഡൈൻസ് വിത്ത് എ പ്രിൻസ്. ഓക്കെ. This is an easy story, simple story. നിങ്ങൾ വായിച്ചതന്നെ മനസ്സിലാവുന്നേ ഉള്ളൂ. മിസ് MS ആ ഇംഗ്ലീഷ് ആ MS പേജ് നമ്പർ 18. ഓൾ ഓഫ് യു ടേൺ ഓൺ യുവർ വീഡിയോസ്. ഹലീമ, ഹലീമയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നെറ്റ്വർക്ക് ഇഷ്യൂസ് ഉണ്ടോ? ഓക്കെ, വസുദേവനുണ്ട്, ബാക്കിയുള്ള ആർക്കും ഇല്ലല്ലോ. സോൾ ഓഫ് ടേൺ ഓൺ യുവർ വീഡിയോസ്. ഓക്കെ. വൺസ് അപ്പോൺ എ ടൈം ദർ ലിവ്ഡ് എ പ്രിൻസ് ഹു വാസ് ബോത്ത് റിച്ച് ആൻഡ് ഹോട്ടി. ദർ വർ വെരി ഫ്യൂ പീപ്പിൾ ഹൂം ഹി ലൈക്ഡ്. ആസ് ഫോർ ഫാർമേഴ്സ് He didn't even consider them human. He ordered his helpers to drive away any farmer who came near the palace. Okay, here we can see, once upon a time there lived a prince who was both rich and haughty. There was a prince, he was rich as well as haughty. Haughty means haughty endanu ariyo, വെരി അറഗന്റ്, എന്താണ് മറ്റുള്ളവരോട് മോശമായിട്ട് പെരുമാറുന്ന, ധിക്കാരിയായിട്ടുള്ള ഒരു അഹങ്കാരിയായിട്ടുള്ള ഒരു കിങ് ആയിരുന്നു. ഓക്കെ, ഹോട്ടി മീൻസ് മലയാളത്തിൽ നമ്മൾ ധിക്കാരി അല്ലെങ്കിൽ അഹങ്കാരി എന്നൊക്കെ പറയും. വെരി അറഗന്റ് പേഴ്സൺ ഹു ബിഹേവ്സ് റൂഡ് ടു അതേഴ്സ്. ഓക്കെ, ദാറ്റ് ടൈപ്പ് ഓഫ് എ പേഴ്സൺ വാസ് ദിസ് കിങ്, ദിസ് പ്രിൻസ്. There were very few people whom he liked. Yes, he liked only a very few people. This prince liked only few people. കുറച്ച് ആൾക്കാരെ മാത്രം എന്താണ് പ്രിൻസിന് ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ. As for farmers, he didn't even consider them human. In the case of farmers, this king, this prince
did not consider farmers as even they are human beings. കൃഷിക്കാരെ, പാവപ്പെട്ട കർഷകരെ മനുഷ്യരായിട്ട് പോലും എന്താണ് പരിഗണിക്കാത്ത ഒരാളായിരുന്നു ഈ പ്രിൻസ്. He ordered his helpers to drive away any farmer who came near the palace. Yes, this prince ordered his soldiers to drive away the farmers who came to his palace. കൊട്ടാരത്തിലേക്ക്, പാലസിലേക്ക് വരുന്ന കൃഷിക്കാരായിട്ടുള്ള ആരെങ്കിലും അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരെ അവിടുന്ന് ഓടിച്ചു വിടണം എന്നുള്ള ഓർഡർ ഇന്ന് ഈ പ്രിൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. One day two farmers got together and started talking about the conceited prince. Okay, here you can see two farmers. These two farmers were talking to each other. They were talking about whom? Prince. About the conceited prince. Conceited prince means excessively proud of oneself. സ്വന്തമായിട്ട് അഹങ്കാരം, അത്രയും ഒരുപാട് സ്വന്തം കാര്യത്തിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഈ പ്രിൻസിനെ കുറിച്ചായിരുന്നു അവര് സംസാരിച്ചുകൊണ്ടിരുന്നത്. ദ ഫാമേഴ്സ്, ഐ സോ ദ പ്രിൻസ് ഫ്രം ക്വയറ്റ് ക്ലോസ് ഇൻ ദ സ്ട്രീറ്റ് സെഡ് വൺ. യെസ്, ദിസ് വൺ ഫാർമർ സേസ് ദാറ്റ് വൺസ് ഹി സോ ദ പ്രിൻസ് ഫ്രം ദി സ്ട്രീറ്റ് വെരി ക്ലോസ്. ഹി സോ ദ prince very closely from the street. Okay, ഒരു ഫാർമർ പറയാണ് ഞാൻ പ്രിൻസിനെ വളരെ അടുത്തുനിന്ന് കണ്ടിട്ടുണ്ട് സ്ട്രീറ്റിൽ വെച്ചിട്ട്. I looked over the fence yesterday and saw the prince having his meal in the balcony, said the other. At that time the other farmer says that he saw this prince yesterday. From where? From the over the fence. Fence means veli. Yes, veliyude porathu ninnittu, palace-inte veliyude porathu ninnittu end cheyittundu, innale naan prince-ne kandayirunnu ennu matte rendu farmers-ile oru farmer parayunnu. And at that time the prince having his meal in the balcony. Yes, that time this prince was having his meal. Okay, in the balcony. Balcony is the food കഴിക്കുവായിരുന്നു in the king, the prince ചെയ്തുകൊണ്ടിരുന്നത് ആ ടൈമില്. Just then a third farmer, the poorest of the lot, came up and laughed when he heard them. At that time one more farmer is joined with them. He was a poor farmer. ഒരു പാവപ്പെട്ട വേറൊരു ഫാർമർ അവരുടെ അടുത്തേക്ക് ആ സമയത്ത് വന്നു, അവരുടെ കൂടെ ജോയിൻ ചെയ്തു. ഹി ലാഫ് വെൻ ഹി ഹേർഡ് ദം, ഇത് കേട്ടിട്ട്, എന്താണ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് കേട്ടിട്ട് ഈ ഫാർമർ ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇവരുടെ സംസാരം കേട്ടിട്ട് ചിരിച്ചുകൊണ്ടാണ് വരുന്നത്. ഹൂ ദാറ്റ്സ് നത്തിങ് ഹി സെഡ്, എനി വൺ കുഡ് പീക്ക് ഓവർ ദി ഫെൻസ്. ഇഫ് ഐ സോ വിഷ് ഐ ക്യാൻ ഡൈൻ വിത്ത് ദ പ്രിൻസ്. യെസ്, അറ്റ് ദ ടൈം ദിസ് ഫാർമർ സേസ് ദാറ്റ് there is nothing in this type of things. എന്താണ് ഇങ്ങനെ പോയി ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നതിൽ, വേലിയുടെ പുറത്ത് നിന്ന് കാണുന്നതോ അതേപോലെ സ്ട്രീറ്റിൽ നിന്ന് കാണുന്നതോ അതൊന്നും വലിയ കാര്യമൊന്നുമല്ല. രാജാവിനെ കാണുന്നതൊന്നും വലിയ പ്രിൻസിനെ കാണുന്നതൊന്നും വലിയ കാര്യമൊന്നും അല്ല എന്ന് പറയുന്നു. എനി വൺ കുഡ് പീക്ക് ഓവർ ദി ഫെൻസ്. യെസ്, എനി വൺ ക്യാൻ ലുക്ക് ഓവർ ദി ഫെൻസ്. ആർക്കും എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, പുറത്ത് നിന്നിട്ട് മതിലിന്റെ പുറത്ത് നിന്നിട്ട് നോക്കിയിട്ട് കാണാൻ വേണ്ടി പറ്റുമോ, അതൊന്നും വലിയ കാര്യമൊന്നുമല്ല എന്ന് പറയുന്നു. ഇഫ് ഐ സോ വിഷ് ഐ ക്യാൻ ഡൈൻ വിത്ത് ദ പ്രിൻസ്. യെസ്, ദിസ് ഫാർമർ സേസ് ദാറ്റ് ഇഫ് ഹി വിഷ് ഹി ക്യാൻ ഡൈൻ വിത്ത് ദ പ്രിൻസ്. ഓക്കെ, ദ ടൈറ്റിൽ എ ഫാർമർ ഡൈൻസ് വിത്ത് എ പ്രിൻസ്. സോ വി ക്യാൻ സേ ദാറ്റ് ദിസ് ഈസ് വൈ ഹിയർ വി ക്യാൻ സീ ദ ടൈറ്റിൽ എ ഫാർമർ ഡൈൻസ് വിത്ത് എ പ്രിൻസ്. എന്താണ് ഈ ഫാർമർ എന്താ പറയുന്നത്, ഞാൻ വിചാരിച്ചാൽ, ഞാൻ ആഗ്രഹിച്ചാൽ എനിക്ക് പ്രിൻസിന്റെ അടുത്തുനിന്ന് പ്രിൻസിന്റെ കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും, അതാണ് പറയുന്നത്. ക്ലിയർ ആയോ?
യെസ് ടീച്ചർ. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. അധികം എക്സ്പ്ലനേഷൻ ഒന്നും ആവശ്യമില്ല, വേഗം തന്നെ വായിക്കുമ്പോൾ മനസ്സിലാവും. ദെൻ യു ഡൈൻ വിത്ത് ഹിം ലാഫ്ഡ് ദ അതർ ടു ഫാർമേഴ്സ് ദ മൊമെന്റ് ഹി സീസ് യു ഹി വിൽ ഹാവ് യു ഡ്രൈവൺ ഔട്ട് ഹി വോണ്ട് ഈവൻ ലെറ്റ് യു നിയർ ദി പാലസ് യു ഡൈൻ വിത്ത് ഹിം ദിസ് അതർ ഫാർമേഴ്സ് വെർ ലാഫ്ഡ് ഓക്കെ നീ രാജാവിന്റെ കൂടെ പ്രിൻസിന്റെ കൂടെ ഫുഡ് കഴിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യുന്നു ചിരിക്കാൻ വേണ്ടി തുടങ്ങി ദ മോമെന്റ് ഹി സീസ് യു ഹി വിൽ ഹാവ് യു ഡ്രൈവൺ ഔട്ട് അറ്റ് ദ മോമെന്റ് വെൻ ദിസ് പ്രിൻസ് മെറ്റ് യു ഡെഫിനറ്റ്ലി ഹി വിൽ ത്രോ ഔട്ട് യു ഓക്കെ എന്ത് ചെയ്യും ഓർ ഡ്രോ ഔട്ട് എന്താണ് നിങ്ങളെ എന്തായാലും കിങ് നിങ്ങളെ കാണുന്ന ടൈമിൽ തന്നെ ഉറപ്പായിട്ടും നിങ്ങളെ പുറത്താക്കും ഫുഡ് കഴിക്കാൻ നടക്കുന്ന കാര്യമൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് മറ്റ് ഫാർമർ ആ രണ്ട് ഫാർമേഴ്സും കൂടി ചിരിക്കുകയാണ് ചെയ്യുന്നത് He won't even let you near the palace. Yes, he will not. The prince will not allow these farmers to came near to that palace. A palace inde adutheke varan polum endanu king prince anuvadikkilla. Pinneyanu food kadikkan pattunnu ennu parnittu baaki rendu farmers kudi chirikkunu. The two farmers began jeering at the third farmer and calling him names. You are a liar and a braggart, they cried. Okay, here the two farmers began jeering at the third farmer. That means they started to make rude remarks. Avarigine kuttapadi samsarikkan vendi thodangana. Okay, jeering means rude and making rude and making remarks okay avarodu moshayittu ingane parayan thodangi ee farmernodu calling him names they called him called this farmer by many names you are a liar and a braggart liar means liar nu chenna kallam parayana yes nunayan kallam parayana nee oru nunayanaanu and a braggart braggart means person who boasts about their achievements okay braggart means person who boasts their achievements enna ch endana pongachan sondam kaaryam sondam adi ingane pugalti parayna pongachan parayna aalayana nammal braggart ennu parayunnu they cried that means they called this farmer as liar as well as braggart I am not Well, if you dine with the prince, we will give you 4 sacks of wheat and 2 bullocks. But if you don't, you will do everything we tell you to do. Okay. At that time, this third farmer says that I am not a liar or a braggart, but this farmers, other two farmers offers him, what was their offer? 4 sacks of wheat and 2 bullocks. If you dine with the prince we will give you 2 sacks of wheat as well as 2 bullocks endana sorry 4 sack 4 sack ennu vach endana sack chak chak yes 4 sack wheat godambum adu pole endarum 2 bullocks bullocks nu parnalo kaala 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 രണ്ട് കാളേനേം അതുപോലെ 4 ചാക്ക് വീറ്റ് ഗോതമ്പും തരാമെന്ന് പറയുന്നു നീ പ്രിൻസിന്റെ കൂടെ പോയിട്ട് ഫുഡ് കഴിച്ചാൽ ഞങ്ങൾ ഇത് തരാൻ റെഡിയാന്ന് പറഞ്ഞിട്ട് അവർ ചലഞ്ച് ചെയ്യുന്നു ബട്ട് ഇഫ് യു ഡോണ്ട് യു വിൽ ഡു എവറിത്തിങ് വി ടെൽ യു ടു ഡു യെസ് ഇഫ് യു ഫെയിൽ ടു ഡൈൻ വിത്ത് ദിസ് പ്രിൻസ് യു ഷുഡ് ഡു ദ തിങ്സ് ദാറ്റ് വി ടെൽ യു ഓൾ ദ തിങ്സ് ദാറ്റ് വി ടെൽ യു എന്താണ് നീ അതിൽ പരാജയപ്പെട്ടാൽ രാജാവിൻ്റെ കൂടെ പ്രിൻസിൻ്റെ കൂടെ രാജകുമാരൻ്റെ കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം എന്ത് ചെയ്യാനാണ് പറയുന്നത് അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും എന്തവർ പറഞ്ഞാലും അത് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആവണമെന്നാണ് പറയുന്നത് ഡൺ ദ തേർഡ് ഫാമർ റിപ്ലൈഡ് ദ തേർഡ് ഫാമർ സെഡ് ഓക്കെ ടു ദാറ്റ് ഹി അഗ്രീഡ് വിത്ത് ദ ചലഞ്ച് ഓക്കെ The farmer walked into the prince's courtyard. When the palace helpers saw the farmer, they ran to drive him out. Okay.
Then after that the farmer worked, went to the prince's courtyard. When the palace helpers saw the farmer, they ran to drive him out. Yes, at that time the palace helpers saw this farmer because of the prince's demand. What was the demand of prince to his helpers? ഏത് ഫാർമറിനെ കണ്ടാലും ഓടിച്ചു. Yes, as per this demand this helpers came to drive this farmer out from that place. Wait, said the farmer, I have good news for the prince. At that time this farmer says that, wait, I am here to say a good news. ഒന്ന് വെയിറ്റ് ചെയ്യേ, ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് ഒരു നല്ല ഗുഡ് ന്യൂസ്, നല്ല കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് എന്ന് പറയുന്നു. വാട്ട് ഗുഡ് ന്യൂസ്? അപ്പൊ എന്താണ് ഹെൽപ്പേഴ്സ് ചോദിക്കുന്നു, എന്താണ് ഗുഡ് ന്യൂസ്? That I will tell no one but the prince. At that time this farmer says that he will not say it to the helpers, but he is ready to say the good thing to whom? Prince. Okay, then so the helpers went inside the palace and told the prince what the farmer had said. Appo endanu cheynathu? Helpers indeyno ullilekku poyittu palace inde ullilekku poyittu prince nodu parayunu ee farmer parna karyam oru good news parayan vendittu oru farmer vannittulla karyakke poyittu parayunu. The prince was curious to hear the news brought by the farmer. Yes, at that time the prince become very anxious. He wanted to know the good news. എന്താണ് ആ സമയത്ത് പ്രിൻസിനും അതറിയാൻ വേണ്ടിയിട്ട് കൂടുതൽ ആകാംക്ഷയായി. Bring the farmer in, the prince ordered his helpers. Yes, so this prince ordered the helpers to bring the farmer inside the palace. പാലസിന്റെ ഉള്ളിലേക്ക് ഫാർമറിനെ കൊണ്ടുവരാൻ വേണ്ടിട്ട് ഹെൽപ്പേഴ്സിനോട് പറഞ്ഞു. The helpers led the farmer before the പ്രിൻസ്. അങ്ങനെ ഹെൽപ്പേഴ്സ് എന്ത് ചെയ്തു? രാജാവിന്റെ മുന്നിൽ ഈ ഫാർമറിനെ എത്തിച്ചു. വാട്ട് ന്യൂസ് ഡു യു ബ്രിങ്? ആസ്ക്ഡ് ദ പ്രിൻസ്. പ്രിൻസ് സേസ് അബൌട്ട് ദ ഗുഡ് ന്യൂസ് ടു ദിസ് ഫാർമർ. ദ ഫാർമർ ഗ്ലാൻസ്ഡ് അറ്റ് ദ ഹെൽപ്പേഴ്സ്. ഗ്ലാൻസ്ഡ് മീൻസ് ഗ്ലാൻസ്ഡ് നന്ദി പറയുകയാണ്. നോ, glanced means looked, നോക്കി. എന്താണ് ഫാർമർ ഹെൽപ്പേഴ്സിനെ നോക്കി. ദ ഫാർമർ ലുക്ക്ഡ് അറ്റ് ദ ഹെൽപ്പേഴ്സ്. ഐ വുഡ് ലൈക്ക് ടു ടോക്ക് ടു യു ഇൻ പ്രൈവറ്റ് മൈ ലോർഡ്, ഹി സെഡ്. ദാറ്റ് മീൻസ് ദിസ് ഫാർമർ വാണ്ട് ടു ടോക്ക് വിത്ത് ദ പ്രിൻസ് ഇൻ പ്രൈവറ്റ്. ഓക്കെ, സോ ദർ ഈസ് നോ നീഡ് ഓഫ് എനി വൺ ഇൻ ദാറ്റ് പ്ലേസ്. ദാറ്റ്സ് വൈ ദിസ് ഫാർമർ ലുക്ക്ഡ് ടുവേർഡ്സ് ദ ഹെൽപ്പേഴ്സ്. ഹെൽപ്പേഴ്സിനെ നോക്കാനുള്ള കാരണം എന്താണ്? പ്രിൻസിനോട് മാത്രമേ പറയാനുള്ളൂ അവരവിടുന്ന് പോകണം എന്നുള്ള രീതിയിലാണ് നോക്കിയത്. ദെൻ ദ പ്രിൻസ് ഗ്രൂ ഈവൻ മോർ ക്യൂരിയസ്. യെസ്, അറ്റ് ദാറ്റ് ടൈം ദ പ്രിൻസ് ബിക്കം മോർ ആൻഡ് മോർ ക്യൂരിയസ്. പ്രിൻസിന് എന്താണ് കൂടുതൽ കൂടുതൽ എന്താണ് ഇത് പറയാൻ വേണ്ടി പോകുന്നത്, എന്താണ് ഗുഡ് ന്യൂസ് എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷ കൂടിക്കൂടി വന്നു. What could the farmer have to tell him? He ordered his helpers to leave. So this farmer, this prince ordered other helpers to leave from that place. Okay, so he wanted to, so he can easily hear the good news. And then avadulla farmers nodokke porthekku povan vendi parnu pettanu id ariyanulla therakkundu. As soon as they were alone the farmer whispered, tell me gracious lord, what would a piece of gold as big as a horse's head cost? Yes, after these helpers left the farmer whispered. Farmer said in a low voice, whispered means said in a low voice, tell me gracious lord, what would a piece of gold as big as a horse's head cost?
this farmer want to know the price of a piece of gold. Okay, the size of that gold is as big as a horse's head. Okay, ഫാർമറിന് എന്തായിരുന്നു രാജാവിനോട് ചോദിച്ചറിയേണ്ട കാര്യം? എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത്? കുതിരയുടെ തലയുടെ അത്ര വലിപ്പമുള്ള ഒരു പീസ് ഗോൾഡിന് എത്ര വില കിട്ടും, എത്രയാണ് പൈസ എന്നാണ് അറിയേണ്ടത്. അതാണ് ഇവിടെ പറയുന്നത്. ക്ലിയർ അല്ലേ? അല്ലേ? ദെൻ നെക്സ്റ്റ് വൺ, വൈ ഡു യു വാണ്ട് ടു നോ ദാറ്റ്? ആസ്ക്ഡ് ദ പ്രിൻസ്. യെസ്, അറ്റ് ദ ടൈം ദ പ്രിൻസ് ആസ്ക്ഡ്, വാട്ട് ഈസ് ദ റീസൺ ഫോർ ദാറ്റ്? ഫോർ വാട്ട് പർപ്പസ് ഡു യു വാണ്ട് ടു നോ ദ പ്രൈസ് ഓഫ് ദാറ്റ് മച്ച് ഗോൾഡ്? ഓക്കെ, എന്താണ് അതിന്റെ കാര്യം അറിയേണ്ട കാര്യം എന്ന് ചോദിക്കുന്നു. I have my reasons. The prince's eyes gleamed and his hands began to shake. At that time the farmer says that I have my reasons. അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, എനിക്ക് എന്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് ഫാർമർ പറയുന്നു. ഫാർമർ says that I have my reasons. The prince's eyes gleamed and his hands began to shake. Prince's eyes gleamed. Gleamed means shined. Okay. The prince was that much curious and his eyes were shined and his hands began to shake. That means he is that much curious. That shows his anxiety. Okay. അത്രമാത്രം അത് എന്താണ് അതിന്റെ കാര്യം, എന്താണ് ഗുഡ് ന്യൂസ് എന്നുള്ള കാര്യം അറിയാൻ വേണ്ടി അത്രമാത്രം ആകാംക്ഷ പ്രിൻസിന് ഉണ്ടായിരുന്നു. He must have found a piece of gold as large as a horse head, the prince thought. Yes. The prince thinks that sometimes this man, this farmer, will find a piece of gold that is as large as a horse's head. Okay. അപ്പോൾ പ്രിൻസ് എന്താ വിചാരിക്കുന്നത്? മിക്കവാറും ഈ ഫാർമർ എന്ത് കണ്ടിട്ടുണ്ടാവും? ഫാർമറിന് ഒരു കുതിരയുടെ തലയുടെ അത്ര വലിപ്പമുള്ള ഒരു ഗോൾഡിന്റെ പീസ് കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും വന്നിട്ട് ചോദിക്കുന്നത് എന്നാണ് പ്രിൻസ് വിചാരിക്കുന്നത്. പ്രിൻസ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക. വാട്ട് എൽസ് വുഡ് ഹി വാണ്ട് ടു നോ ദ പ്രൈസ്? അല്ലെങ്കിൽ എന്തിനായിരിക്കും ഇതിന്റെ പ്രൈസ് ഇപ്പോൾ അന്വേഷിച്ചറിയുന്നത്? അതാണ് പറയുന്നത്. ടെൽ മീ മൈ ഗുഡ് മാൻ, ഹി സെഡ്, വൈ ഡു യു വാണ്ട് ടു നോ സച്ച് എ തിങ്? യെസ്, ദ കിങ്, ദ പ്രിൻസ് ഈസ് ഫോഴ്സിംഗ് ദ ഫാർമർ ടു സേ ദ റീസൺ. ഓക്കെ, ടെൽ മീ ദ റീസൺ, ടെൽ മീ മൈ ഗുഡ് മാൻ. ഇങ്ങനെ പറയുകയാണ്, എന്ത് നല്ല ആളല്ലേ, ഒന്ന് പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിൻസ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മുന്നത്തെ സിറ്റുവേഷൻ എന്തായിരുന്നു? ഫാർമേഴ്സിനെ പ്രിൻസ് അങ്ങോട്ട് കയറ്റുമായിരുന്നോ? ഓടിക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ എന്താണ്, ഇപ്പൊ എന്തോ ഗുഡ് ന്യൂസ് ഉണ്ട്, ഗോൾഡ് കയ്യിലുണ്ട് എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ പറയാൻ വേണ്ടിയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈ ഡു യു വാണ്ട് ടു നോ സച്ച് എ തിങ്? എന്തിനാണ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു കാര്യം അറിയേണ്ടത്? വൈ ഡു യു വാണ്ട് ടു നോ ദ പ്രൈസ് ഓഫ് ദാറ്റ് മച്ച് ഗോൾഡ്? ദ ഫാർമർ ഓൺലി സൈഡ് മീൻസ് ഓൺലി ടേക്ക് എ ഡീപ് ബ്രത്ത്. ഓക്കെ, ബ്രീത്ത്, ഡീപ് ബ്രീത്ത്. ഇഫ് യു ഡോണ്ട് വാണ്ട് ടു ഗിവ് മീ ദ ആൻസർ, ഐ കാനോട്ട് ഫോഴ്സ് യു. നൗ ഐ മസ്റ്റ് ബി ഗോയിങ്, മൈ ഡിന്നർ ഈസ് വെയിറ്റിംഗ് ഫോർ മീ. യെസ്, ദ ഫാർമർ only said and he says that if you don't want to give me the answer I cannot force you. Now I must be going, my dinner is waiting for me. Okay, yes, this is said by the prince parayunnana, if you don't want to give me the answer I cannot force you. Prince says that now it's time for his dinner. ഡിന്നറിന്റെ ടൈമായി. സോ ആൻസർ തരുന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഒരുപാട് ഫോഴ്സ് ചെയ്യുന്നില്ല. നൗ ഐ മസ്റ്റ് ബി ഗോയിങ്, മൈ ഡിന്നർ ഈസ് വെയിറ്റിംഗ് ഫോർ മീ. എന്താണ്, ഞാൻ ഇപ്പൊ പോവാണ്, എന്റെ ഡിന്നർ എനിക്ക് വേണ്ടിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഡിന്നർ കഴിക്കേണ്ട ടൈമായി. ഇറ്റ്സ് ടൈം ഫോർ മൈ ഡിന്നർ, സോ ഐ എം ഗോയിങ്. ഞാൻ കൂടുതൽ നിങ്ങളെ ഫോഴ്സ് ചെയ്യുന്നില്ല എന്ന് പറയുന്നു. ദ പ്രിൻസ് ഫോർഗെറ്റ് ഓൾ അബൌട്ട് ഹിസ് pride. It was greed that now gripped him. The prince forget. At first we saw that the prince was
40, isn't it? That means he have pride as well as cruel mind or rude mind towards farmers. But now the situation changed. He forget all about his pride. പ്രൈഡ് എന്ന് വെച്ചാൽ എന്താ, അഹംഭാവം ഇല്ലേ, അഹങ്കാര അഹംഭാവം എന്നൊക്കെ പറയില്ലേ. അപ്പൊ എന്താണ്, ഇപ്പൊ പ്രിൻസ് അതെല്ലാം മറന്നു. പ്രിൻസ് ഇങ്ങനെ പറയുമോ, പറഞ്ഞു ഇപ്പൊ പറയുവാണെങ്കിൽ പറ, അല്ലെങ്കിൽ ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്, അതൊക്കെ ഏറ്റവും എന്താണ് കൂളായിട്ട് ഏറ്റവും ഒരു താഴ്ന്ന രീതിയിൽ എളിമയോടെയാണ് ചോദിക്കുന്നത്. ഇത്രയും നേരം അങ്ങനെയല്ലായിരുന്നു. ഫസ്റ്റൊക്കെ എന്താണ് വളരെ റൂഡായിട്ട് ബിഹേവ് ചെയ്യുന്ന ആളായിരുന്നു ഫാർമേഴ്സിനോട്. ഓക്കെ, then it was greed that now gripped him. It was greed. Greed means greed nu kettittilla, greed, greed, greed nu arna endha, athyagraham. Ippo endana aa മുന്നെയുള്ള അഹങ്കാരം അഹംഭാവം ഒക്കെ പോയിട്ട് അത്യാഗ്രഹമാണ് ഈ പ്രിൻസിന് വന്നിട്ടുള്ളത്. കാരണം എന്താണ്, ഗോൾഡ് കയ്യിലുണ്ട്, ഗോൾഡ് കിട്ടും, അതെങ്ങനെയെങ്കിലും വാങ്ങണം എന്നുള്ള ഒരു അത്യാഗ്രഹത്തിലാണ് ആര്, പ്രിൻസ് ഇപ്പോൾ ഉള്ളത്. ദെൻ ഐ വിൽ ഔട്ട് വിത്ത് ദിസ് ഫാമർ, തോട്ട് ഹി, ആൻഡ് ഗെറ്റ് ദാറ്റ് ഗോൾഡ്. യെസ് എന്താണ്, ദിസ് പ്രിൻസ് തിങ്സ് ദാറ്റ് I will outwit this farmer. I will easily cheat this farmer. ഞാൻ ഈ ഫാർമറിനെ എങ്ങനെയെങ്കിലും പറ്റിച്ചിട്ട് എന്ത് ചെയ്യണം, ആൻഡ് ഗെറ്റ് ദാറ്റ് ഗോൾഡ്, ആ ഗോൾഡ് എങ്ങനെയെങ്കിലും കിട്ടണം. അതാണിപ്പോ പ്രിൻസ് ചിന്തിക്കുന്നത്. ലുക്ക് ഹിയർ മൈ ഗുഡ് മാൻ, ഹി സെഡ്, വൈ ഷുഡ് യു ഹറി ഹോം, യു ക്യാൻ ഹാവ് ഡിന്നർ വിത്ത് മീ ഇഫ് യു ആർ ഹംഗ്രി. Then the prince says that you can have dinner with me if you are hungry. Yes, this prince invites that farmer to dine with him. Okay, endan ningalku veettilekku povan therakkundo, enda therakkonum illengile namukku orumichu dinner kalichittu povan, namukku veshappundengile dinner kalichittu povan nokke prince parayunu. Aarodu, farmer nodu parayunu. Endarku adinte reason, sneham kondano, greedy mind. സ്വർണത്തിനുള്ള, സ്വർണം കയ്യിലുണ്ട് വിചാരിച്ച് അത് തട്ടിയെടുക്കാനുള്ള അത്യാഗ്രഹം. ഗ്രീഡി മൈൻഡ്, ഹിസ് ഗ്രീഡി മൈൻഡ്. ദെൻ കം മേക്ക് ഹേസ്റ്റ്, സെറ്റ് ദി ടേബിൾ ആൻഡ് ഡോണ്ട് ഫോർഗെറ്റ് ദ വൈൻ, ദ പ്രിൻസ് ടോൾഡ് ഹിസ് ഹെൽപ്പേഴ്സ്. കം മേക്ക് ഹാസ്റ്റ് മീൻസ് come, make haste means make fast. Okay, varu vegam cheyu, endanu cheyandu, set the table, come fast and set the table, and don't forget the wine, don't forget about the wine, you should also serve the wine also. Prince endanu helpers ne vilichittu order kodukkiyana, pettanu vannittu dining table set aakkan parayunu, wine onnu edukkan marakkerudu, wine okke എടുക്കണം എന്ന് പറയുന്നു. ഓക്കെ, അറ്റ് വാൻസ് ദ ടേബിൾ വാസ് സെറ്റ് ആൻഡ് ഫുഡ് ആൻഡ് വൈൻ വെയർ സെർവ്ഡ്. യെസ്, ദ ഹെൽപ്പേഴ്സ് മെയ്ഡ് ദ ഡിന്നർ, അവർ ഡിന്നർ റെഡി ആക്കി, ദേ മെയ്ഡ് ദ ഡിന്നർ റെഡി, ആൻഡ് ദ ടേബിൾ വാസ് നൗ സെറ്റ് ആൻഡ് ഓൾ ദ ഡിഷസ് ആൻഡ് വൈൻ വേർ സെർവ്ഡ് ഇൻ ദാറ്റ് ടേബിൾ. ഓക്കെ, ഡിന്നർ റെഡി ആക്കി, അതേപോലെ എല്ലാ കാര്യവും അവിടെ സെർവ് ചെയ്തു വെച്ചു. Then eat and drink your fill, don't stand on ceremony, the prince said cheerfully to the farmer. Okay, എന്നിട്ട് എന്താണ് പറഞ്ഞത്, eat and drink your fill, നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും, വേറെ നിറയുന്ന അത്രയും തിന്നുകയും അതുപോലെ കുടിക്കാനുള്ളതൊക്കെ കുടിക്കുകയൊക്കെ ചെയ്തോളൂ. Don't stand on ceremony, എഴുന്നേറ്റൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല, ആരെയും ബഹുമാനിക്കേണ്ട ഒന്നും ആവശ്യമില്ല, എന്താണ് ഇരുന്നിട്ട് ആവശ്യത്തിനുള്ള ഫുഡ് കഴിക്കാൻ. ദ പ്രിൻസ് സെഡ് ചിയർഫുള്ളി ടു ദ ഫാർമർ, ചിയർഫുള്ളി മീൻസ് വിത്ത് ഹാപ്പിനെസ്, പ്രിൻസ് സേസ് ദിസ് വിത്ത് ഹാപ്പിനെസ്, സന്തോഷത്തോടെയാണ് പറയുന്നത്. ഗോൾഡ് കിട്ടും എന്നുള്ള ഒരു വിശ്വാസത്തില് അതാണ് പ്രിൻസിന് ഫാർമറിനോട് അടുപ്പം തോന്നാനും അതുപോലെ സന്തോഷത്തോടെ ഇതൊക്കെ പറയാനുള്ള കാരണം.
The poor farmer did not need telling twice. He ate and drank heartily while the prince kept heaping his plate and refilling his glass. Okay, the poor farmer did not need telling twice. എന്താണ് ട്വൈസ് എന്ന് പറഞ്ഞ എന്താണ് രണ്ടാമത്, രണ്ടാമതൊന്നും കിങ് രണ്ടാം പ്രിൻസ് രണ്ടാമതൊന്നും പറയേണ്ടി വന്നിട്ടില്ല. എന്താണ് ഈ ഫാമർ ഫുഡ് കഴിക്കാൻ റെഡിയായി, ഒറ്റ പ്രാവശ്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ തന്നെ എന്താണ് ഫാമർ ഓക്കെയാണ്, രണ്ടാമതൊന്നും കൂടി പ്രിൻസിന് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. ഹി ഏറ്റ് ആൻഡ് ഡ്രാങ്ക് ഹാർട്ട്ലി, ദാറ്റ് മീൻസ് ഹി ഏറ്റ് ആൻഡ് ഡ്രാങ്ക് വിത്ത് വെരി ഹാപ്പിനെസ്, വളരെ സന്തോഷത്തോടെ അവിടെയുള്ള കാര്യങ്ങൾ തിന്നുകയും കുടിക്കുകയൊക്കെ ചെയ്തു. While the prince kept heaping his plate and refilling his glass, yes, when he finished the dishes in his plate, the prince refilled it again. എന്താണ് പ്ലേറ്റിനകത്തുള്ള കാര്യങ്ങൾ തീർന്നു പോകുമ്പോ എന്ത് ചെയ്യും, പിന്നെ അത് ഹീപ്പ് ആയിട്ട് ഒരു കൂന പോലെ പിന്നെയും പിന്നെ ഇട്ടു കൊടുക്കും ഫുഡ്. അതേപോലെ ഗ്ലാസ്സും കൂടി ഫില്ല് ചെയ്ത് കൊടുക്കും, അങ്ങനെയാണ് ചെയ്യുന്നത്. ഗ്ലാസ്സിലെ വൈനൊക്കെ തീരുമ്പോ പിന്നെ പിന്നെ ഒഴിച്ചു കൊടുക്കും. When the farmer had eaten till he could eat no more, the prince said, Now go quickly and bring me your piece of gold. I know how to sell it better than you do, and I will give you 10 rupees in reward. Okay. After that, the prince said that, Now you should go quickly and take the gold. piece of gold. ഇപ്പൊ നീ പോയിട്ട് പെട്ടെന്ന് പോയിട്ട് ആ ഗോൾഡ് എടുത്തിട്ട് വാ. ഐ വിൽ ഗീവ് യു 10 rupees as reward. എത്ര രൂപയാണ് റിവാർഡ് ആയിട്ട് കൊടുക്കാന്ന് പറയുന്നത്? 10 രൂപ. യെസ്, 10 രൂപ തരാ ഞാൻ നിനക്ക്, നീ പോയിട്ട് ആ ഗോൾഡ് എടുത്തിട്ട് വാ എന്നാണ് പറയുന്നത്. ഐ ക്യാൻ ഈസിലി സെൽ ദിസ് ഗോൾഡ് പീസ്. എനിക്ക് നിന്നെക്കാളും പെട്ടെന്ന് അത് മാനേജ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ വിൽക്കാനൊക്കെ ആണെങ്കിൽ എനിക്കാണ് പറ്റുന്നത്. അതുകൊണ്ട് നീ പോയിട്ട് അത് എടുത്തിട്ട് വാ, ഞാൻ നിനക്കൊരു റിവാർഡായിട്ട് 10 രൂപ തരാന്ന് പറഞ്ഞു. നോ മൈ ലോർഡ്, ഐ കാൻ ബ്രിങ് യു ദ ഗോൾഡ്, ദ ഫാർമർ സെഡ്. അറ്റ് ദാ ടൈം ദിസ് ഫാർമർ സേസ് ദാറ്റ് നോ ഐ കാൻ ബ്രിങ് യു ദ ഗോൾഡ്, എനിക്ക് ഗോൾഡ് കൊണ്ടുവന്ന് തരാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് ഫാർമർ പറയുന്നു. വൈ നോട്ട്, വൈ ഡിഡ് യു വാണ്ട് ടു നോ ഇറ്റ്സ് പ്രൈസ് ദെൻ? അപ്പോ രാജാവ് ചോദിക്കുന്നത് എന്താ പറ്റാത്തത്, പിന്നെ നീ എന്തിനാണ് അതിന്റെ പ്രൈസ് ഒക്കെ എന്നോട് ചോദിച്ചത്, പിന്നെ എന്തിനാണ് നീ ഗോൾഡിന്റെ പ്രൈസ് ചോദിച്ചത്, തരാൻ പറ്റില്ലെങ്കിൽ. ജസ്റ്റ് ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റി സ്മൈൽഡ് ദ ഫാർമർ. അറ്റ് ദാറ്റ് ടൈം ദിസ് ഫാർമർ സേസ് ദാറ്റ് ഐ ആസ്ക്ഡ് ദ പ്രൈസ് ജസ്റ്റ് ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റി, സിംപ്ലി ഐ വാണ്ട് ടു നോ ദി പ്രൈസ് ഓഫ് ദിസ് ഗോൾഡ്. ഞാൻ വെറുതെ ചോദിച്ചതാണ്, ഒരു ആകാംക്ഷ കൊണ്ട് ചോദിച്ചതാണ്, എത്ര പ്രൈസ് ആകും ഈ ഗോൾഡിന് എന്നറിയാൻ വേണ്ടിയിട്ട് വെറുതെ ചോദിച്ചതാണ്. അല്ലാതെ ഗോൾഡ് ഒന്നും എന്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് ചോദിച്ചതല്ല എന്ന് പറയുന്നു. സ്മൈൽഡ് ദ ഫാർമർ, ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. ദ പ്രിൻസ് ഫ്ലൂ ഇൻ ടു എ റേജ്, ഹി വെന്റ് പർപ്പിൾ ഇൻ ദ ഫേസ് ആൻഡ് സ്റ്റാംപ്ഡ് ഹിസ് ഫീറ്റ്. ഓക്കെ, ദ പ്രിൻസ് ഫ്ലൂ ഇൻ ടു റേജ്. റേജ് മീൻസ് അൺകൺട്രോളബിൾ ആങ്കർ. ഓക്കെ, ദിസ് പ്രിൻസ് ബിക്കം സോ ആംഗ്രി. ഇത് കേട്ടപ്പോ പ്രിൻസിന് വല്ലാത്ത ദേഷ്യം വന്നു. He went purple in the face. Purple color ആയിട്ട് മാറി. എന്താണ് ദേഷ്യം വന്നിട്ട് മുഖം റെഡ് കളർ, മുഖം ചുവന്നു എന്നൊക്കെ പറയില്ലേ, അതുപോലെ പറയുന്നതാണ്. ഹി വെന്റ് പർപ്പിൾ ഇൻ ദിസ് ഫേസ്, രാജാവിന്റെ ഫേസ് എന്താണ് പർപ്പിൾ കളർ ആയി മാറി. ആൻഡ് സ്റ്റാംപ്ഡ് ഹിസ് ഫീറ്റ്, എന്താണ് രാജാവ് എന്ത് ചെയ്തു, ബ്രിങ് ഡൗൺ ഹിസ് ഫുട്ട് വെരി ടൈറ്റ്ലി or very heavily on the ground. നിലത്ത് ചവിട്ടുവാണ് ചെയ്തത്, ദേഷ്യം പിടിച്ചിട്ട് കാല് നല്ല ബലത്തിൽ ഫോഴ്സ്ഫുള്ളി ചവിട്ടുന്നു ദേഷ്യം കൊണ്ട്. ഗെറ്റ് ഔട്ട് യു ഫൂൾ, ഹി ക്രൈഡ്. ഒച്ചത്തിൽ രാജാവ് പറഞ്ഞു, ഗെറ്റ് ഔട്ട് യു ഫൂൾ. ഐ ആം നോട്ട് ദ ഫൂൾ ദാറ്റ് യു തിങ്ക് ഐ ആം പ്രിൻസ്, ദ ഫാമർ സെഡ്. I had my bit of fun at your expense. I hope you have learned a lesson in politeness. I have won my wager of 4 sacks of wheat and 2 bullocks in the bargain. It takes brains to do that. Yes. This time, the farmer says that I am not a fool.
പ്രിൻസ്, ഐ ആം നോട്ട് എ ഫൂൾ. ഐ ഹാഡ് മൈ ബിറ്റ് ഓഫ് ഫൺ അറ്റ് യുവർ എക്സ്പെൻസ്. എന്താണ്? ഐ മേഡ് എ ഫൺ വിത്ത് യുവർ എക്സ്പെൻസ്. താങ്കളുടെ ചെലവിൽ ഞാനൊരു തമാശ കാണിച്ചതാണ്, എനിക്കൊരു നല്ല രസമായിരുന്നു ഇത്. വിത്ത് യുവർ എക്സ്പെൻസ്, വിത്ത് യുവർ എക്സ്പെൻസ് മീൻസ് എന്തായിരിക്കും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? രാജാവിന്റെ പൈസ അല്ലേ പോയത്? അപ്പോ അങ്ങനെ. ദെൻ ഐ ഹോപ്പ് യു ഹാവ് ലേൺഡ് എ ലെസൺ ഇൻ പൊളൈറ്റ്നെസ്. പൊളൈറ്റ്നെസ് എന്താ? നല്ല വിനയം. ഇപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരാളോട് നന്നായിട്ട് വിനയപൂർവ്വം പെരുമാറേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. രാജാവിനോട് പറയുകയോ ചെയ്യുന്നത്, കാരണം രാജാവ് ഇത്രയും നേരം നല്ല പൊളൈറ്റ് ആയിട്ടുള്ള സംസാരിച്ചുകൊണ്ടിരുന്നത്. ഹി സെഡ് ഇൻ എ പൊളൈറ്റ് വേ, ഹി ടോക്ക്ഡ് ഇൻ എ പൊളൈറ്റ് വേ ഇൻ ഓർഡർ ടു നോ അബൌട്ട് ദി ഗോൾഡ്. ഗോൾഡിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് വളരെ പൊളൈറ്റ് ആയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോ ഐ വോണ്ട് മൈ വേഗർ. വേഗർ മീൻസ് പന്തയം. പന്തയത്തിൽ ഞാൻ ജയിച്ചു, എനിക്ക് 4 ചാക്ക് വീറ്റും അതേപോലെ 2 ബുള്ളോക്സ് 2 കാളേനെയും കിട്ടും. ബാർഗെയിൻസ് അഗ്രിമെന്റ് ആണ്, അഗ്രിമെന്റ് പോലെ, എഗ്രിമെന്റ് പോലെ കിട്ടും. ഇറ്റ് ടേക്സ് ബ്രെയിൻസ് ടു ഡു ദാറ്റ്. അപ്പൊ എന്താണ്, ബുദ്ധി വേണം ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി. ബ്രെയിൻ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം. രാജാവിന് പൊളൈറ്റ്നെസ് എന്താണെന്ന് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതാണ് ഈ സ്റ്റോറിയിൽ പറയുന്നത്. സ്റ്റോറി ക്ലിയർ ആയില്ലേ? ഇപ്പൊ ക്ലാസ് കട്ടാവും. നമ്മൾ ജസ്റ്റ് ഫിനിഷ് ചെയ്തപ്പോൾ തന്നെ ടൈം ആയിട്ടുണ്ട്. സോ വി കാൻ മീറ്റ് ഇൻ അവർ നെക്സ്റ്റ് ക്ലാസ് ട്യൂസ്ഡേ. താങ്ക് യു, ബൈ. താങ്ക് യു മിസ്. ബൈ മിസ്. ടാറ്റാ. ടാറ്റാ. ബൈ മിസ്. ബൈ.